വെൽക്കം ബാക്ക് ടു ഗുഡ്വിൽ പാചകം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എഗ് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. നമ്മുടെ എഗ് ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ തയ്യാറാക്കാവുന്ന നമ്മുടെ എഗ് ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കാനുള്ള നമ്മുടെ പൊട്ടറ്റ നമ്മൾ ലോങ് പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പൊട്ടറ്റയിലോട്ട് നമുക്ക് രണ്ട് എഗ് ചേർത്ത് കൊടുക്കാം. കോഴിമുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് കാ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ പെപ്പർ പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ബ്ലാക്ക് പെപ്പർ പൗഡറാണ്. ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പൊട്ടറ്റ നമ്മുടെ മസാലയുമായി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി നല്ല ചൂട് ഓയിൽ നമുക്ക് നമ്മുടെ എഗ് ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് ഓരോന്നായി നമ്മുടെ ഓയിലിലോട്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം 3 മിനിറ്റ് നമ്മുടെ ഓയിലിൽ നന്നായി ഫ്രൈ ആയി വന്ന നമ്മുടെ എഗ് ഫ്രഞ്ച് ഫ്രൈസ് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നല്ല ഡ്രൈ ആയി വരണം നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്. ഏകദേശം 5 മിനിറ്റോളം നമ്മുടെ എഗ് ഫ്രഞ്ച് ഫ്രൈസ് നന്നായി മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി കോരി നന്നായി എണ്ണ കളഞ്ഞ് ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈ ആയ നമ്മുടെ എഗ് ഫ്രഞ്ച് ഫ്രൈസ് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഡിഷ് ഔട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ എഗ് ഫ്രഞ്ച് ഫ്രൈസ് റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ എഗ് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. താങ്ക് യു.